കാട്ടിക്കൂടെ നടക്കണ എങ്ങോട്ട് പോയി എന്താ പോണു? വെള്ളക്കാട്ട് വഴിയാണോ? മുട്ടങ്കാട്ടില് വെള്ളക്കാട്ട് വഴി കണ്ടോലോ. പോട്ടെ പോട്ടെ. മുട്ടങ്കാട് അടിപൊളി. എന്താ ഭംഗി. അയ്യോ ഇത് പിന്നെ ആന പോയ വഴിയോ പന്നി പോയ വഴിയാണോ? അതുകൊണ്ട് ചുവന്ന കായൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ ഇവിടെ. ഉണ്ട്. അങ്ങനെ നമ്മള് പുഴയിലെത്താറായി. എന്റെ മോനെ, പുഴയ്ക്ക് വെള്ളം കൂടിയോ കുറഞ്ഞോ? പുഴയിൽ വെള്ളം പശു പോയേക്കണ വഴിയടാ. എന്റെ അമ്മ. പുഴ വെള്ളം താഴ്ന്നിട്ടുണ്ട്, വെള്ളം താഴ്ന്നിട്ടുണ്ട്. അങ്ങനെ ബാറ്ററി ലോ ആയിട്ടുണ്ട്. നമ്മൾ പെരിയാറ്റിലെത്തിയിട്ടുണ്ട്. വാവ്, നല്ല മനോഹരമായ സ്ഥലങ്ങൾ. ഇവിടെ എവിടെയിലേക്കായിട്ട് വല വീശി നോക്കാം അല്ലേ. പോത്തും പശുവും ആടും. No. എന്ത് മീനാണ്? ഇത് രാവിലെ ഒന്നും ഇവിടെ വെള്ളത്തിൽ കിടന്ന് പെട്ടണ മീനില്ല, കരിമീൻ.
കമ്പായിരിക്കും. നമ്മൾ അവിടെ നിന്ന് തിരിച്ചു കയറിയപ്പോൾ അവിടെ തിരിച്ചിട്ടായിരുന്നോ? എവിടെയാ? ഫസ്റ്റ് അവിടെ അവിടെ ഇട്ടില്ല. ഇല്ലല്ലേ? രണ്ടു മൂന്നെണ്ണം. രണ്ടെണ്ണം ഉണ്ടായി, ഒരെണ്ണം ചാടിപ്പോയി. രണ്ടെണ്ണായി ഉണ്ടായിരുന്നു. ഇരുത്താൻ സ്ഥലം കിട്ടു. അവിടുന്ന് ഇട്ടില്ലേ വലുതിനെ? അതിൻ്റെ കൂട്ട് കുഞ്ഞ്. ഒരു കുഞ്ഞു കരിമ വെള്ളത്തിൽ അടിക്കും. ഒരു കുഞ്ഞു കരിമീനൊക്കെ ഉണ്ടോ? എവിടെ? കണ്ടോ? ഒരു കുഞ്ഞു വെള്ളത്തിൽ വെള്ളത്തിൽ ചടിക്കാനൊക്കെ മിസ് കേരള കൊടുക്കാട്ടോ. അങ്ങനെ കരിമീനാ? ചെറുതല്ലേ, കുഞ്ഞി കരിമീൻ. വെള്ളത്തി അവിടെ നിൽക്കടാ. വെള്ളത്തിൽ വേറെണ്ണോടെ ഉണ്ടായി അടി. കേരള ചാമ്പിക്കോ. ചാമ്പല് പോലും ശരിയായില്ല.
ആമ്പല് പോലെ ഊമ്പിപ്പോയി. ഇതിനകത്തൊന്നും ഇല്ല, പിന്നെ ചാമ്പിടാനായത് ഹായ്. നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ്. ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയത് കാരണം വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണം.